നമസ്കാരം ഫോർട്ടു ന്യൂസിലേക്ക് സ്വാഗതം. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായ പശ്ചാത്തലത്തിൽ കടുത്ത പ്രതിഷേധങ്ങളുമായാണ് ആം ആദ്മി പാർട്ടി മുന്നോട്ട് പോകുന്നത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് അധികാരത്തിൽ നിന്ന് ആം ആദ്മി പാർട്ടിയെ താഴെയിറക്കാമെന്ന മോദി സർക്കാരിന്റെ ലക്ഷ്യം ഒരിക്കലും നടപ്പിലാക്കാൻ സമ്മതിക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് ആം ആദ്മി പാർട്ടി സമരരംഗത്തുള്ളത്. ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പുതിയ മുദ്രാവാക്യവുമായി ആം ആദ്മി പാർട്ടി രംഗത്ത് വന്നിരിക്കുകയാണ്. ജയിലിന്റെ മറുപടി വോട്ടിലൂടെ എന്നതാണ് പുതിയ ക്യാമ്പയിൻ. അഴിക്കുള്ളിലായ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ചിത്രത്തോടെയാണ് പുതിയ ക്യാമ്പയിന് ആം ആദ്മി പാർട്ടി തുടക്കമിട്ടത്. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ പാർട്ടികളെ വേട്ടയാടുന്ന ബിജെപി സർക്കാരിന്റെ ഇരയാണ് കെജ്രിവാൾ എന്ന ആശയം ഉയർത്തിക്കാട്ടുകയാണ് പുതിയ പ്രചരണത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അതേസമയം ബിജെപിക്ക് തെരഞ്ഞെടുപ്പ് ബോണ്ട് നൽകിയ കമ്പനികളുടെ വെട്ടിപ്പ് എണ്ണിപ്പറഞ്ഞ് സഞ്ജയ് സിംഗ് എംപി രംഗത്തെത്തുകയും ചെയ്തു. ബിജെപിക്ക് ബോണ്ട് നൽകിയ കമ്പനികൾക്ക് കോടികളുടെ നിർമ്മാണ കരാർ നൽകുകയാണ് നേരത്തെ ചെയ്തതെങ്കിൽ നികുതി വെട്ടിപ്പിന് നേരെ കണ്ണടക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ബിജെപിക്ക് കോടിക്കണക്കിന് രൂപ സംഭാവന ചെയ്ത പല കമ്പനികളും ഒരു രൂപ പോലും നികുതി അടച്ചില്ല. ഈ കമ്പനികളെ പിടിക്കാതെ ഇഡിയും സിബിഐയും എവിടെ പോയെന്നാണ് ആം ആദ്മി പാർട്ടിയുടെ ചോദ്യം. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷം ഒന്നടങ്കം വിഷയത്തിൽ ഒരേ നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. ഇഡിയെയും സിബിഐയും ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി എന്തും നേടിയെടുക്കാമെന്ന വ്യാമോഹം കെജ്രിവാളിന്റെ അടുത്തും പാർട്ടിയിലും വിലപോകില്ല എന്നതാണ് ഈ പ്രതിഷേധത്തിലൂടെ അവർ അറിയിക്കുന്നത്. അതേസമയം ഡൽഹി മദ്യനയ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാളിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ആം ആദ്മി പാർട്ടി ഇന്ത്യയിലും വിദേശത്തുമായി കഴിഞ്ഞ ദിവസം ബഹുജന ഉപവാസം ആചരിച്ചിരുന്നു. ലോകമെമ്പാടുമുള്ള നഗരങ്ങളായ യുഎസിലെ ന്യൂയോർക്ക്, ബോസ്റ്റൺ, ലോസ് ആഞ്ചലസ്, വാഷിംഗ്ടൺ ഡിസി, കാനഡയിലെ ടൊറാന്റോ, ഓസ്ട്രേലിയയിലെ മെൽബൺ, യുകെയിലെ ലണ്ടൻ എന്നിവയ്ക്കൊപ്പം ഇന്ത്യയിലെ 25 സംസ്ഥാനങ്ങളിലെ തലസ്ഥാന നഗരങ്ങളിലും ഉപവാസം ആചരിച്ചു. എന്തായാലും ഇന്ത്യക്കകത്തും പുറത്തും വിഷയം വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എ എ പിയും ബിജെപിയും തമ്മിലുള്ള തർക്കം കൂടുതൽ രൂക്ഷമാക്കിയിരിക്കുകയാണ് നിലവിൽ.